ശശി തരൂരാണോ കാർക്കെയാണോ അഭികാമ്യൻ? ശശി തരൂർ തന്നെ. എന്തുകൊണ്ടാണ്? നമ്മളൊക്കെ കേരളീയനല്ലേ, നമുക്ക് അദ്ദേഹത്തിൻ്റെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കോൺഗ്രസ്സാണല്ലോ ഒന്നാമത്തെ കാര്യം. രണ്ട്, തരൂര് വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടമൊന്നും ഉണ്ടാകുമ്പോഴൊന്നുമില്ല. അതിലും നല്ലത് രാഹുൽ ഗാന്ധി തന്നെ. പിന്നെ കാരണം വെച്ചാൽ ഈ തരൂരിനെ സംബന്ധിച്ച് തരൂരിന് അറിവുണ്ട്, ലോകപരിചയമുണ്ട്. ഇതെല്ലാം സംഘടനാപരമായ യാതൊരു ബന്ധവും തരൂരിനില്ല. തരൂർ വെറും ഡെമ്മി പോസ്റ്റ് വന്ന് സോണിയാഗാന്ധിനെയും രാഹുൽ ഗാന്ധിനെയും കയറപ്പിൽ ഉത്തരവാദിത്തങ്ങൾ വന്ന് എം പി ആയി എന്നുള്ള കഴിവതല്ലാണ്ട് ഏത് സംഘടന വഹിക്കണമെങ്കിലും സംഘടനകളുടെ കഴിവ് വേണം. യുവൻ അണ്ടർ സെക്രട്ടറി വിശ്വഭവരൻ, അതൊന്നും പാർട്ടി ഗുണകരമായ കാര്യങ്ങളിലേക്ക് ഒന്നുമില്ല ഒന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി നയിക്കണമെങ്കിൽ യുവൻ അണ്ടർ സെക്രട്ടറി അല്ല അതിന് ലോകത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങൾ ഇരുന്നാൽ പോലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. രാഷ്ട്രീയ പ്രവർത്തനം സാധാരണക്കാരനെ മത്സരണം, സാധാരണക്കൂടെ നിൽക്കണം. അതിൽ ലോകത്തിലെ ഇന്ത്യയിലെ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാ പരിസരം ആൾക്കാരായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് കെട്ടിവെക്കപ്പെടുന്ന ആൾക്കാരൊന്നും രാഷ്ട്രീയത്തിന് നേതൃത്വം ഒരു ഏത് പാർട്ടിയാണെങ്കിലും ശരി, ഒരു മുൻപരിചയം ആവശ്യമാണ്. അല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി, കെട്ടിയിറക്കണ ഒരാളാണ്. അതെ, ശോഭിക്കാറുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം യഥാർത്ഥ ഇത് അറിവിനേക്കാൾ കൂടുതൽ സ്കില്ലാണ്, അതാണ് കഴിവ്. അതെ, ബാക്ക്ഗ്രൗണ്ട് ആവശ്യം, പക്ഷെ ആണെങ്കിൽ പോലും ഈ തരൂരിനെ കൊണ്ടൊന്നും കോൺഗ്രസ് രക്ഷപ്പെടുത്താൻ സാധിക്കില്ലെന്ന് എന്റെ അഭിപ്രായം. അതെന്ന് വെച്ചാൽ അതൊരു കുടുംബ പാരമ്പര്യം എന്നുള്ള ബേസായിട്ട് രക്ഷപ്പെടാൻ ചെയ്യും. പക്ഷെ അവരും കുറെയൊക്കെ ഒരു ആ കുടുംബ പാരമ്പര്യം ഇട്ടിട്ട് സാധാരണക്കാർക്ക് വേണ്ടി കുറച്ച് പ്രവർത്തനങ്ങൾ പക്ഷേ രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. ജോഡോ യാത്ര എന്തായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം സംബന്ധിച്ച് നല്ല കാര്യമാണ്. അദ്ദേഹം ഉത്തരവാദപ്പെട്ട ഒരാളാണ്. ശശി തരൂരാണ് കോൺഗ്രസ് അധ്യക്ഷനാണ്. അഭിമാനമാണ്. പിന്നെ വിശ്വപൗരൻ, വിശ്വപൗരൻ യു എൻ അണ്ടർ സെക്രട്ടറി, അതൊക്കെ അതൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് രാജ്യത്തിന് ഗുണകരമായി മാറും. പുള്ളിയുടെ ഒരു എന്താണ് വീക്ഷണം, ആ ഒരു നേതാക്കന്മാർ പിന്തുണക്കുന്നില്ല, എന്തുകൊണ്ടാണ്? കാരണം ഈ സാധനം നശിച്ചിട്ടിരിക്കുക, ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനം, കോൺഗ്രസ് എന്ന സാധനം നശിപ്പിച്ചിരിക്കുകയാണ്. അവര് ബി ജെ പി കൂട്ടത്തിൽ എപ്പോഴും ലക്ഷങ്ങൾ നോട്ട് ഇട്ട് കണ്ടാലും നേരെ ബി ജെ പി ചടും. ഇവരെങ്ങനെയാ ചിട്ടുന്ന കാര്യം? ഇപ്പൊ സുധാകരൻ തന്നെ കെ പി സി സി പ്രസിഡന്റ് ആയത് എങ്ങനെയാ? അയാൾ പറഞ്ഞ് ഞാനിപ്പോ ബി ജെ പി പോകും, അങ്ങനെ അയാളായി മുല്ലപ്പള്ളി മറ്റുണ്ട്. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി യാത്ര നടത്തി എത്തോ ആൾക്കാരെ പോയി കഴിഞ്ഞാൽ എട്ടാം ദിവസം ഗോവയിൽ എട്ടാം എല്ലാം വരുമായി. ഇവർക്ക് വരെ കൂട്ടത്തിലുള്ളവരെ പിടിച്ചിരുത്താൻ കഴിയുന്നില്ല. പിന്നെ അങ്ങനെ ജോഡോ ഉണ്ടാക്കണവര് രണ്ടുപേരും കെട്ടക്കെട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ നല്ല അവഗാഹ്യമായ കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. എന്നാലും ആര് വരുന്നതാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത്? തരൂർ, ശശി തരൂർ വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്, നല്ലതെന്ന് തോന്നുന്നത്. കാരണം എന്തൊക്കെയാണ് സാർ? കഴിവുള്ള മനുഷ്യരാണ്. പിന്നെ എന്താണ്, എന്താ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഗാന്ധി കുടുംബത്തിൽ നിന്നും കൊണ്ട് മാറി ചിന്തിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ നമ്മുടെ മറ്റ് രാഷ്ട്രീയ കക്ഷികളായിട്ട് നോക്കുമ്പോൾ നല്ലൊരു മാറ്റം കോൺഗ്രസ്സിന് ആവശ്യമാണ്. ആ മാറ്റം ഗാന്ധി കുടുംബത്തിൽ നിന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ കൂടുതൽ അഭികാമ്യം അല്ലേ? അഭികാമ്യം. കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രസിഡന്റിന്റെ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം ആർക്കാണ്? ശശി തരൂരിന് കൊടുക്കണം. എന്താ കാരണം? ശശി തരൂരാണ് കഴിവുള്ള നേതാവ്, അതിന്റെ പേരിൽ ഇതിനെക്കുറിച്ച് ശക്തിക്ക് തരൂർ പറട്ടെ. ചെറിയൊരു മാറ്റമല്ല, വലിയൊരു മാറ്റം. അദ്ദേഹത്തിന്റെ ഒരു കാര്യം കൊണ്ടു നടക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നൊരു ആ ഡ്യൂട്ടി ഉണ്ടല്ലോ. അത് നന്നായിരിക്കും. എന്തുകൊണ്ടും നന്നായിരിക്കും. അതെ, പഠിപ്പും ചട്ടിലൊക്കെ മനുഷ്യൻ. പിന്നെ അദ്ദേഹത്തെ ഉൾക്കൊള്ളാനായിട്ട് ഇവിടുത്തെ കോൺഗ്രസ്സിൽ തലം മുതിർന്ന നേതാക്കൾക്ക് ഇത്രയും വലിയൊരു പോസ്റ്റിലേക്കൊക്കെ പിടിയുന്ന ഒരാൾ കയറി വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ആർക്കും എനിക്കായാലും ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാ ബെഞ്ചിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാനുള്ള ആ വൈബ് ബുദ്ധിമുട്ട്, ചെറിയൊരു കാര്യമല്ല അത്. പക്ഷെ അത് അംഗീകരി അത് മാത്രമല്ല, ശക്തമായ ഒരു പ്രതിപക്ഷവും ഉണ്ടാകും. പക്ഷെ അദ്ദേഹം ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും ഐഡിയകളും, നല്ല ഐഡിയ ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം.